തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് നാടക സംവിധാനത്തിൽ ബിരുദവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫോക്ലോർ സ്റ്റഡീസ് സെൻറ്ററിൽ നിന്ന് MA ബിരുദാനന്ദ ബിരുദവും അതിനുശേഷം ദ്രവിഡ യൂണിവേഴ്സിറ്റിയിലെ PhDയും ഫോക്ക് മെഡിസിൻ സ്പെഷ്യലൈസ് ചെയ്തൊരു നെറ്റ് ക്വാളിഫൈഡുമാണ്. ഏകദേശം ഒരു 10 വർഷത്തോളം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ക്യാമ്പസിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ഫോക്ക് മെഡിസിൻ പഠിപ്പിച്ചിരുന്നു. അവിടെ തന്നെ ജോലിയും ചെയ്തിരുന്നു. പിന്നീട് ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്തത് നാട്ടുവൈദ്യത്തിലായിരുന്നു. നാട്ടുവൈദ്യവും നാടൻ പാട്ടും നാടകവുമായിട്ട് ഒരു ഗവേഷണം കൂടിയിട്ടാണ്. ഈ ഓണത്തിൻ്റെ സമയത്ത് ഒരു ഗവേഷകൻ എന്ന രീതിയിൽ പല പാട്ടുകൾ കണ്ടെത്തുകയും ആ പാട്ടുകൾ എങ്ങനെ ഉണ്ടാകുന്നു, ആ പാട്ടിൻ്റെ സവിശേഷത എന്ത്, ആ പാട്ട് ഈ കാലത്ത് എങ്ങനെ നിലനിൽക്കുന്നു എന്ന് കൂടി എൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ഓണത്തിൻ്റെ സമയത്തും ഓണത്തിന് അല്ലാത്ത സമയത്തും മരിച്ച സമയത്തും സന്തോഷ സമയത്തും ഒക്കെ പാട്ടുകളുണ്ട്. ഒരു തലമുറ കൈമാറി വന്ന നാടൻ ശീലുകളാണ് നമ്മുടെ നാടോടി പാട്ട്. ഒരു നോസ്റ്റാൾജിയനാണ്. ആ ഏ ഓ ആ ഏ ഓ കൈതോല പായ വിരിച്ച് പായലൊരു പറന്നെല്ലു മളന്ന് കാതു കുത്താനെപ്പ വരുന്നെൻ്റെ അമ്മാവന്മാര് പൊന്നോ, കാതു കുത്താനെപ്പ വരുന്നെൻ്റെ അമ്മാവന്മാര് പൊന്നോ. ആ ഏ ഓ ആ ഏ ഓ കുന്നത്തങ്ങാടി ഷാപ്പിൽ കയറി പള്ള നിറയെ കള്ളു കുടിച്ച് ആടി നിപ്പ വരുന്നെൻ്റെ അമ്മാവന്മാര് പൊന്നോ, ആടി നിപ്പ വരുന്നെൻ്റെ ആങ്ങളമാര് പൊന്നോ. ആ ഏ ഓ ആ ഏ ഓ കൈതോല പായ വിരിച്ച് പായലൊരു പറന്നെല്ലു മളന്ന് കാതു കുത്താനെപ്പ വരുന്നെൻ്റെ അമ്മാവന്മാര് പൊന്നോ, കാതു കുത്താനെപ്പ വരുന്നെൻ്റെ ആങ്ങളമാര് പൊന്നോ. ഇതെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ടുകളാണ്. ഒരുപക്ഷെ ഈ പാട്ടുകളൊക്കെ എഴുതി ചിട്ടപ്പെടുത്തിയിട്ട് അത് നാടൻ പാട്ടുകളായിട്ട് പാടുന്ന പാട്ടുകളാണ്. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ കാലത്ത് തന്നെ നമ്മുടെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടുള്ള ചില പാട്ടുകളുണ്ട്. വാപ്പൂവേ വാപ്പൂവേ പുന്നാരപ്പൂവേ വാസന കേട്ടു വരാമുല്ലപ്പൂവേ, വാപ്പൂവേ വാപ്പൂവേ പുന്നാരപ്പൂവേ വാസന കേട്ടു വരാമുല്ലപ്പൂവേ, പൂവേ നിന്നമ്മ മരിച്ചതിൻ പിന്നെ ഞാനല്ലോ നിന്നെ കരുവാക്കി പൊന്നേ. വാപ്പൂവേ വാപ്പൂവേ പുന്നാരപ്പൂവേ വാസന കേട്ടു വരാമുല്ലപ്പൂവേ. ഇതൊക്കെ പൂവിനെ കുറിച്ചിട്ടും ഒരുപക്ഷെ മറ്റുള്ളവരൊക്കെ പാടി പതിഞ്ഞ പാട്ടുകളാണ്. തെക്കൻ ജില്ലയിലൊക്കെ പാടുന്ന പാട്ടാണ്. അപ്പോൾ ഓണത്തിൻ്റെ സമയത്ത് തന്നെ പൂവിനെ കുറിച്ചിട്ടും പലതരത്തിലുള്ള കായകളെക്കുറിച്ചിട്ടും പിന്നെ അത് കൃഷിയെക്കുറിച്ചിട്ടൊക്കെയുള്ള ചില പാട്ടുകളുണ്ട്. ഒരുപക്ഷെ നമ്മളുടെ പാട്ടുകൾ തന്നെ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട പാട്ടുകളാണ്. ഇപ്പോൾ നമ്മളെ തെക്കൻ ജില്ല വടക്കൻ ജില്ലയിലുള്ള ചില പാട്ടുകൾ, വടക്കൻ പാട്ടുകൾ, അതിൻ്റെ കോണ്ടസ്റ്റ് മാറിയിട്ട് ചിലതുണ്ട്. ഇപ്പോൾ അരവ് പാട്ട് തന്നെ അത് പണിപ്പാട്ടായിട്ട് പാടുകയും പിന്നെ നാട്ടിപ്പാട്ടായി പാടുകയും കൊയ്ത്ത് പാട്ടായിട്ട് പാടുകയും. ഈ പാട്ട് ഒരുപക്ഷെ ഇത് വേറെ രൂപത്തിലാക്കിയത് ഞങ്ങളുടെ സംഘമാണ്. നമ്മൾ പഠിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫോക്ലോർ സ്റ്റഡീസ് സെൻറ്ററിൽ സ്റ്റുഡൻസൊക്കെ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ അവിടെ നമ്മൾ കണ്ടെത്തിയ പാട്ടുകൾ ഇപ്പോൾ തെക്കൻ ജില്ലയിൽ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള പാട്ടുണ്ട്. ആറ്റുമണമേൽ ഉണ്ണിയാർച്ചർ പാട്ട്. ഇത് പലതരത്തിലും അല്ലെങ്കിൽ കോണ്ടസ്റ്റ് അനുസരിച്ച് പറഞ്ഞു വന്നത് ഈ പാട്ട് തന്നെ ഞങ്ങൾ ഓണത്തിന് ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂർ നാട്ടിൽ വട്ടത്തിൽ ചവിട്ടുകളി കളിക്കാറുണ്ട് ഈ പാട്ട്. അപ്പോൾ ഇതിൻ്റെ കോണ്ടസ്റ്റ് എന്താ നാട്ടിപ്പാട്ട്. ആറ്റുമണമേലെ ഉണ്ണിയാർച്ച. അപ്പോൾ ഇങ്ങനെ പാടും. ആറ്റുമണമേലെ ഉണ്ണിയാർച്ച
ഊണും കഴിഞ്ഞങ്ങൂറക്കമായി ഉറക്കമായി ഉറക്കമായി ഉറക്കത്തി സ്വപ്നവും കണ്ടു പെണ്ണ് ഉറക്കത്തി സ്വപ്നവും കണ്ടു പെണ്ണ് അല്ലിമലർക്കാവിൽ കൂത്തല്ലാണ് അയ്യപ്പങ്കാവിൽ വിളക്കല്ലാണ് ഇങ്ങനെ ഞാറ് നടുമ്പോൾ ആ നടിൻ്റെ താളത്തിൽ ഇങ്ങനെ പാടി വരുന്ന പാട്ടുകൾ. ഈ പാട്ട് തന്നെ കൊയ്ത്തുപാട്ടായിട്ടും പ്രത്യേകിച്ചും നമ്മുടെ കോഴിക്കോട് ജില്ലയിലൊക്കെ പാടുന്നുണ്ട്. അറ്റുമ്മാണം മേലെ ഉണ്ണിയാർച്ച അങ്ങനെ ഊണും കാഴിഞ്ഞാങ്ങുറക്കമായി അറ്റുമ്മാണം മേലെ ഉണ്ണിയാർച്ച അങ്ങനെ ഊണും കാഴിഞ്ഞാങ്ങുറക്കമായി ഉറക്കത്തി സ്വപ്നാവും കണ്ടു പെണ്ണ് അങ്ങനെ അല്ലിമാലർക്കാവിൽ കുത്തല്ലാണ് അറ്റുമ്മാണം മേലെ ഉണ്ണിയാർച്ച അങ്ങനെ ഉണും കാഴിഞ്ഞാങ്ങുറക്കമായി. ഈ പാട്ട് വേറെ കോണ്ടസ്റ്റിലെ വേറെ സാഹചര്യത്തിൽ നാട്ടിപ്പാട്ടായിട്ട് പാടാറുണ്ട്. ഇതൊക്കെ ഇപ്പോഴും നിലവിലുള്ള പാട്ടുകളാണ്, ഇപ്പോഴും നിലവിലുണ്ട്. വടകര പ്രദേശത്ത് ഒക്കെ ഇപ്പോഴും നിലവിലുണ്ട്. അപ്പോൾ അവിടെ അമ്മിയോണ്ട് അരയ്ക്കുന്ന സമയത്ത് അരവ് പാട്ടായിട്ട് പാടാറുണ്ട്. ആറ്റുമണം മേലെ ഉണ്ണിയർച്ച അങ്ങനെ. അപ്പോൾ പറഞ്ഞു തന്നത് ഈ പാട്ട് തന്നെ തൃശ്ശൂർ അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഗുരുവായൂർ സൈഡിലൊക്കെ ഓണത്തിൻ്റെ സമയത്ത്, പ്രത്യേകിച്ച് ഓണത്തിൻ്റെ ഈ തിരുവോണം ആ സമയത്തൊക്കെ ചവിട്ടികളി കളിക്കാറുണ്ട്. അവിടെ പാടുന്ന പാട്ടും ഈ വടക്കൻ പാട്ടാണ്. അപ്പോൾ അതിന് അതിൻ്റെ ഒരു വായ്ത്താരിയൊക്കെ കൊടുത്തിട്ട് ഇല്ലല്ലോ മാലേലോ മാലേലോ ലേലോ ഇല്ലല്ലോ മാലേലോ മാലേലോ ലേലോ ആറ്റുമണം മേലെ ഉണ്ണിയർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കവുമായി ഉറക്കത്തി സ്വപ്നാവും കണ്ട് പെണ്ണ് അല്ലിമലർക്കാവിൽ കൂത്തല്ലാണ് ഇല്ലല്ലോ മാലേലോ മാലേലോ ലേലോ ഇല്ലല്ലോ മാലേലോ മാലേലോ ലേലോ ഇല്ലല്ലോ മാലേലോ മാലേലോ ലേലോ ഇല്ലല്ലോ മാലേലോ മാലേലോ ലേലോ പുത്തനിടി വെട്ടി മഞ്ഞു മഴ പെയ്തു എന്നിട്ട് മുളച്ചുള്ള പൊന്നും താമര തയ്യാണ്ടോ ഇല്ലല്ലോ മാലേലോ മാലേലോ ലേലോ ഇല്ലല്ലോ മാലേലോ മാലേലോ ലേലോ. പണ്ട് കാലത്തൊക്കെ എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഞാനൊക്കെ ഇത് പാടി കളിക്കാറുണ്ട്. ഈ സമയത്തൊക്കെ ഇത് നേരം വെളുക്കുന്നവരെ ഒരു കൂട്ടർ പാടും. ഇപ്പോഴും അക്ഷരാഭ്യാസമില്ലാത്ത, ഇപ്പോഴും വായിക്കാനറിയാത്ത ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്. അവരൊക്കെ ഇപ്പോൾ പാടാൻ കുറച്ച് അവർ മുന്നോട്ട് വരുന്നില്ല. എനിക്ക് പാടിത്തന്നത് ഈ ചില പാട്ടുകൾ ഒന്നും അറിയാത്ത, എഴുതാൻ വായിക്കാനും അറിയാത്ത ഒരാൾ എഴുതി തന്ന പാട്ട്. അപ്പോൾ അതൊക്കെ വാമൊഴി സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. അത് നമ്മുടെ ഓണത്തിൻ്റെ നൊസ്റ്റാൾജിയുമായി ബന്ധപ്പെട്ടാണ്. ഓണം നമുക്ക് പറയുമ്പോൾ ഇത്തരം കളികളെ ഓർമ്മ വരാറുണ്ട്. വട്ടത്തിലിരുന്നുള്ള പുഞ്ചകളിയിലും, പുഞ്ചകളി എന്ന് പറയുന്നത് നമ്മൾ കേൾക്കാത്തൊരു ഇതാണ്. പ്രത്യേകിച്ചും ഈ മേഖലയിലുള്ള ആൾക്കാർ കേട്ടില്ല. അത് എല്ലാ കുട്ടികളും വട്ടത്തിൽ നിന്നിട്ട് ഇങ്ങനെ കളിക്കുന്നൊരു കളിയാണ്. ഞാനീതാ പോണമ്മേ പുഞ്ചാ കളിക്കാനേ ഞാനീതാ പോണമ്മേ പുഞ്ചാ കളിക്കാനേ നീപ്പോ പോണ്ടുണ്ണിയെ പുഞ്ചാ കളിക്കാനേ നീപ്പോ പോണ്ടുണ്ണിയെ പുഞ്ചാ കളിക്കാനേ ഞാനീതാ പോണമ്മേ പല്യേ പിടിക്കാനേ നീപ്പോ പോണ്ടുണ്ണിയെ പല്യേ പിടിക്കാനേ. ഇത് കളിയുമായി ഓണത്തിന് ഓണത്തിന് ഇപ്പോഴാണ് മഴയൊന്നുമില്ലാത്തത്. ഓണത്തിൻ്റെ സമയത്ത്, മഴയുള്ള സമയത്ത് എല്ലാവരും വട്ടത്തിൽ കയറുന്ന ഒരു ഹോളിലേക്കോ അല്ലെങ്കിൽ ഒരു വീട്ടിലേക്കോ കയറുന്നിട്ട് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ കളിക്കും. അതിന് പുഞ്ചകളി എന്ന് നമ്മൾ പറയാറുണ്ട്. അത് മീൻസ് എന്ന് പറയുന്നത് പുഞ്ച സമയത്ത്, പുഞ്ചൊക്കെ കഴിക്കുന്ന സമയത്ത് പുഞ്ചപ്പാടത്ത് കളിച്ചിരുന്ന കളിയായിരുന്നു കൊണ്ടായിരിക്കാം പുഞ്ചകളിപ്പാട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി പാട്ടുകളുണ്ട്. നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൊസ്റ്റാൾജിയാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ, ഇപ്പോൾ നമ്മളെ ഈ കാലഘട്ടത്തിൽ എഴുതിയുണ്ടാക്കി നമ്മുടെ മീഡിയ വഴി പ്രചരിപ്പിച്ച പാട്ടുകളുണ്ട്. അത് നാടൻ പാട്ടാവില്ല, എന്നിരുന്നാലും അത് കുറേ കാലങ്ങൾക്ക് ശേഷം നാടൻ പാട്ടാവാം. ഇപ്പോൾ നാടൻ പാട്ടാവില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ നമ്മൾ കേട്ടില്ലേ,
ബാലേട്ടൻ മോളല്ലാടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നിറനെല്ലിൻ നിറമില്ലേലും നിന്നെ കാണാൻ എന്തോരു ചന്താടി, ബാലേട്ടൻ മോളല്ലാടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നിറനെല്ലിൻ നിറമില്ലേലും നിന്നെ കാണാൻ എന്തോരു ചന്താടി. ഈ പാട്ട് എന്ന് പറയുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ മാത്രം അല്ലെങ്കിൽ വേറെ ഇതിലൊക്കെ കേട്ടിട്ടുള്ള അങ്ങനെ പാട്ടുകൾ ഇന്ന് കേരളത്തിലുണ്ട്. ഇപ്പോൾ അതാണ് നമ്മളെ ഒത്തിരി പാട്ടുകളുണ്ട്. പിന്നെ ഈ പാട്ട് തന്നെ നമ്മുടെ ഇതിൽ വരുന്ന ഒരു ചെറിയൊരു അപകടം എന്ന് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ചില ഡെഡ് ഫോക്ലോറിനെ, അതായത് നാമാവിശേഷമായിട്ടുള്ള ചില ഫോക്ലോർ രൂപങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് അതിൻ്റെ പിൻബലത്തോട് പാട്ട് എഴുതുന്ന രീതിയുണ്ട്. അത്തരത്തിലുള്ള പാട്ടുകളാണ് പാലോ പാലോ നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യോ പിടിച്ചു നടക്കണ കാലം, ആയോരു കാലത്തിൻ്റെ, ഇത്തരം പാട്ടുകൾ. ഇതൊക്കെ ഇത്തരം ഒരു കാലത്തിൻ്റെ, അതായത് അന്നത്തെ ഉണ്ടായിരുന്ന ബലി കൊടുക്കുക എന്ന് പറയുന്ന ഒരു രൂപം അല്ലെങ്കിൽ ഫോക്ലോർ, അത് ഈ കാലത്തും പ്രചരിപ്പിച്ചിട്ട് അത് ഉണ്ട് എന്ന് അറിയിക്കുന്ന ചില പാട്ടുകളാണ്. പക്ഷെ അത് ശരിയോ തെറ്റോ എന്തോ ആവട്ടെ, അങ്ങനത്തെ ചില പാട്ട്. അയ്യോ മെടഞ്ഞേ വീഴാതെ കാവലങ്ങ, ആറ്റിറമ്പത്തൊരു കൂരയിലല്ലോ കരിന്തിരി കത്തലാണ്, തക തക താത്തിനന്തക തെയ്താര, തകതിനന്തക തെയ്താര, താത്തിനന്തക തകതിനന്തക താരതിനന്തക തെയ്താര, ആ ഏ ഓ ആ. ഇതൊക്കെ ഞാൻ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ പാട്ടുകളെ കുറിച്ചിട്ടുള്ള ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിലയിരുത്തപ്പെട്ട ചില പാട്ടുകളാണ്. അപ്പോൾ അങ്ങനെ നാടൻ പാട്ടുകൾ കുറേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സവിശേഷതകളുണ്ട്, പലതരത്തിലുള്ള പാട്ടുകളുണ്ട്, റിച്വൽ സോങ്സ് ഉണ്ട്, നോൺ റിച്വൽ സോങ്സ് ഉണ്ട്, കുട്ടികളുടെ പാട്ടുകളുണ്ട്, കൗണ്ടിങ് റംസ് ഉണ്ട്, ഒക്കെ കുറേ പാട്ടുകളുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഓണത്തിൻ്റെ സമയത്ത് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ ഒരു 2 വരി പാട്ടോടുകൂടി അവസാനിപ്പിക്കുകയാണ്. പാൽക്കടലിന്നോളങ്ങളെ തള്ളി നീക്കി നീ വരുമ്പോൾ, പാൽക്കടലിന്നോളങ്ങളെ തള്ളി നീക്കി നീ വരുമ്പോൾ, സമ്മാനമാ നിനക്കൊരു വെള്ളാമ്പൽ പൂവ് താരാ, വെള്ളാമ്പൽ പൂവ് താരാ. പാൽക്കടലിന്നോളങ്ങളെ തള്ളി നീക്കി നീ വരുമ്പോൾ, പാൽക്കടലിന്നോളങ്ങളെ തള്ളി നീക്കി നീ വരുമ്പോൾ, സമ്മാനമാ നിനക്കൊരു വെള്ളാമ്പൽ പൂവ് താരാ, വെള്ളാമ്പൽ പൂവ് തരാം. എല്ലാവർക്കും വെള്ളാമ്പൽ പൂവ് നേർന്നുകൊണ്ട്, ഓണ ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി നിർത്തുന്നു.